തൊടുപുഴയാറിന്റെ തീരങ്ങളിലൂടെയൊരു നടത്തം. ഒഴുകി നീങ്ങുന്ന ജലഗണങ്ങളുടെ കുളിരേറ്റ് ചെറുകാറ്റിന്റെ അലകൾ സ്വാന്തനമാകുന്ന മണ്ണിലൂടെ. സൗന്ദര്യം പ്രകാശത്തിന്റെ രൂപത്തിൽ നിറങ്ങളാകുന്നു. ഒരു കവിത പോലെ തോന്നും ചിലപ്പോൾ മായാജാലമെന്ന്. എപ്പോഴെങ്കിലും തിരക്കുകളിൽ നിന്ന് ഓടിയൊളിക്കാൻ കൊതിക്കാത്ത മനസ്സുകളില്ല. ആ യാത്രകളിൽ നാം തിരയുക ശാന്തതയുടെ സൗന്ദര്യമാകും. അത് ജീവിതത്തിന്റെ ആവശ്യമാണു. അത്രയുമുണ്ട് സമാധാനത്തിന്റെ അർത്ഥം. മഞ്ഞിൽ പൊതിഞ്ഞ നാടിന്റെ മറ്റൊരു മുഖം എന്ന് വേണമെങ്കിൽ പറയാം. അതിന്റെ ആകർഷണീയത എന്നും. ഇവിടെ നിറഭേദങ്ങളുണ്ട്. ഉയർന്നു നിൽക്കുന്ന പർവ്വതനിരകൾക്ക് കീഴെ ഒരു ലോകം. ചില നാടോടി കഥകളിൽ നാം കേട്ടുമറന്ന ഗ്രാമഭംഗിയുടെ വരികളെ ഓർമ്മിച്ചെടുത്തേക്കാം വന്യമായ സൗന്ദര്യ സങ്കല്പങ്ങൾ എന്ന് മനസ്സുകളിൽ അടയാളപ്പെടുത്തിയത്. ചില കഥകളിൽ വായിച്ചിട്ടില്ലേ എങ്കിലും ഒരിക്കലും കാണാൻ കഴിഞ്ഞിട്ടില്ലാത്തത്. പ്രകാശം സ്വർണമായി പെയ്തിറങ്ങുന്ന താഴ്വരയുടെ തീരങ്ങൾ. ഇടുക്കിയിൽ നിന്ന് ആരംഭിക്കുന്ന ജലാശയത്തിന്റെ നിറങ്ങൾ അതിന് ചാരെ ഒരു സങ്കല്പ ലോകം. തുറന്ന ജാലകങ്ങൾ പോലെ തിളങ്ങിയ ആകാശം സുന്ദരം. അത് തുറക്കുവാൻ കാണിച്ച മനസ്സുപോലെ വസന്തത്തിന്റെ കഥ പറയാൻ ഒരു കാറ്റ് എത്തുമെന്ന പ്രതീക്ഷയാകാം. ചെറുവരകളായി പടരവേ. ഈ നിറങ്ങളൊരു മായിക ലോകമായി മറയുമെന്നോർക്കുമ്പോഴാകാം നിഴലുകളും നിറങ്ങളും മായുന്നത് വ്യക്തമാകുന്നത്. വശ്യമായൊരു ഭംഗിയാണ് പുഴയോരത്തിനോട് ചേർന്ന് നിൽക്കുന്ന വീടുകൾക്ക്. പച്ചപ്പിന്റെ താഴ്വരയിലൂടെ ഒഴുകുന്ന പുഴയിൽ പ്രതിബിംബങ്ങളുടെ പ്രതിഫലനങ്ങൾ. വ്യത്യസ്തമായിരുന്നു പടരുന്നത് എല്ലാം. ചിന്തകളിലും ഈ പ്രകാശത്തിലും ഒരുപോലെ വൈകാരികതകളെ വരവേൽക്കുവാൻ പഠിച്ച പ്രതിഫലനങ്ങൾ. സൃഷ്ടിച്ച ഇരുകാലികളുടെ സ്വപ്നങ്ങൾക്ക് പല നിറങ്ങൾ നൽകിയ പ്രകാശം. അഴകിന്റെ അർത്ഥങ്ങൾക്ക് ചിന്തകളുടെ തണവുണ്ട്. ഇവിടെ കുടിലും കൊട്ടാരവും ഒരുപോലെ പ്രണയിക്കപ്പെടും. ജലഗണങ്ങളുടെ ചുംബനം ചിലമ്പലുകൾ പോലെ കരയെ തലോടി പോകുന്നത് കേൾക്കാം. പടരുന്ന മഞ്ഞിൻ തണുപ്പിൽ വിരിഞ്ഞ പൂക്കളുടെ സുഗന്ധം. കഥയെഴുതിയ പ്രഭാതത്തിന്റെ പച്ചപ്പിൽ പരക്കുന്ന ജലഗണങ്ങളും പാതി മൂടിയ പുൽമേടുകളെ പാതിമറച്ച മഞ്ഞും സ്വർഗസുന്ദരമായ വരികൾ എഴുതപ്പെട്ട പുസ്തകത്താളുകൾ പോലെയൊരു ലോകം. വരഞ്ഞിറങ്ങുന്നു പ്രതീക്ഷയുടെ പുതുനാമ്പുകളുമായി. വള്ളികൾ പൂത്തിറങ്ങിയ വനവാടികളുടെ സൗന്ദര്യത്തിൽ വിരിയുന്ന പൂവിന്റെ ചേലുള്ള പ്രഭാത സ്വപ്നങ്ങളിലൂടെ. നീണ്ടുപോകുന്ന വഴിയോരങ്ങളിൽ സ്വപ്നസുന്ദരമായ കാഴ്ചകൾ. ഈ വശ്യമായ സൗന്ദര്യം സ്വപ്നങ്ങൾക്ക് ചിറകു നൽകുന്നു എന്നത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. കുറെ ദൂരങ്ങൾ പിന്നിട്ടിരിക്കുന്നു മനസ്സിൽ ഒരു കുളിർമഴ പെയ്തിറങ്ങിയ സുഖം. ചിലപ്പോൾ ആകാശമായതിനാലാകാം നീല ചേർത്തെഴുതിയ നിറങ്ങൾ മിഥ്യയെന്ന് തോന്നുമെങ്കിൽ കാഴ്ചകളുടെ ലോകം വൈകാരികപരമായ സൗന്ദര്യ ആസ്വാദനങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്നു. നക്ഷത്രങ്ങളുള്ളതും തിളങ്ങുന്നതുമായ വിശാലമായ ആകാശവും ഹൃദയത്തിന്റെ നിഗൂഢതയുടെ ആഴത്തിൽ നിന്ന് കൊതിക്കുന്നു. വിചിത്രമായ അഗാധം. ജലത്തിന്റെ ശബ്ദം മൃദുവായി മുഴങ്ങുന്നു. മഴ തോർന്നുവെങ്കിലും അത് കടലിൽ ചേർന്നിട്ടില്ല. കവിതയുടെ രൂപമെടുത്ത കാർമേഘമായി പെയ്തിറങ്ങും. ഓരോ നിമിഷവും ഈ ജലഗണങ്ങൾ ഭൂമിക്ക് പുതിയായിരുന്നിരിക്കാം. ഇവിടെ ജനിക്കുന്ന ഓർമ്മകൾ പോലെ. ഈ ചെറുകാറ്റിൽ പടരുന്ന തണവിൽ ഹൃദയം ചൂട് തേടുമ്പോൾ ഉരുകിയൊലിച്ചേക്കാം ഹൃദയത്തിൻ ഏകാന്തതയിൽ ഒളിച്ചുവെച്ച വൈകാരികതകൾ. മനുഷ്യന്റെ പ്രണയ പാരവശ്യങ്ങൾക്ക് വിലയിടുവാനേ കഴിയില്ല. തുഷാരം ചൂടിയ പുൽനാമ്പുകളെ പ്രണയിച്ച പ്രകാശം നെയ്ത നിറങ്ങൾ പോലെയൊരു സ്വപ്നം. ചിലപ്പോൾ പ്രഭാതങ്ങളുടെ സൗന്ദര്യം പ്രണയമെന്ന് എഴുതിയിരുന്നൊരു കാലം. സർവം കാലവും കാവ്യവും ഒരുമിച്ച നിമിഷങ്ങൾ ആസ്വാദനമെങ്കിലും മായികതയുടെ വാചകങ്ങളുടെ അർത്ഥങ്ങൾ യാഥാർത്ഥ്യമെന്നതുപോലെ. സർവം ഓർമ്മകളായി തെളിഞ്ഞിരുന്നു. യാഥാർത്ഥ്യമെന്ന ആശയത്തിന് വിരാമമേകി ഇന്നും കണ്ണീരിന്റെ ഉപ്പുകാറ്റേൽക്കുന്ന ഹൃദയങ്ങൾ ചിരിക്കാൻ ശ്രമിക്കുന്നു. മനോവൈകാരികതകൾ ചേർത്ത ഹൃദയങ്ങൾ ഹൃദ്യമാം ലഹരികളിൽ വരഞ്ഞിട്ട വരികളുടെ മധുരം. കാലം പോയി മറഞ്ഞിരുന്നു എങ്കിലും ശീലുകളിൽ പതിഞ്ഞിരുന്നു. മിഴികളിൽ യുദ്ധമായതെന്തോ മനസ്സിനാൽ തിരിച്ചറിയാതിരുന്നതും. മഴയുടെ നനുത്ത സംഗീതമാസ്വദിച്ച പകലുകളോടുള്ള വിട പറയിൽ ചെമ്പട്ടു വിരിച്ച സായാഹ്നങ്ങളുടെ ആഘോഷങ്ങളെന്നും സംഗീത സാന്ദ്രമായിരുന്നു. സ്വപ്നങ്ങളുടെ തേരോട്ടങ്ങളുടെ വർണ്ണ വെളിച്ചം തെളിഞ്ഞ തെരുവുകൾക്കു മുകളിലും ഒരു നിലാവുദിക്കുകയാണ്. പോയ കാലവും പൊഴിഞ്ഞ ഇതളുകളും. വരികളിലും വലിയ അർത്ഥങ്ങൾ. ഒരു കവിതയുടെ നിറങ്ങളിൽ 1000 ലോകം വെട്ടിപ്പിടിച്ചാലും കിട്ടാത്തൊരു സൗന്ദര്യമാണ് സമാധാനം. എത്ര ഓർമ്മകളുമായാണ് ഈ പുഴയൊഴുകുന്നത്. ഓർമ്മ വെച്ച കാലം തൊട്ട് കാണുന്നതാണെങ്കിലും മായാത്ത പുതുമയുടെ വരികളാണ് ഈ കാഴ്ചകൾ മനസ്സിൽ രചിക്കുന്നത്. പോലെ മലകൾക്ക് മുകളിലെ പള്ളി, പച്ചപ്പിന് നടുവിൽ തല ഉയർത്തിയ വെളുത്ത കൊട്ടാരം. വിശ്വാസങ്ങളും പ്രകൃതിയും ഒരുപോലെ സുന്ദരം. ചെറു സംഗീതമുണ്ട്. വരഞ്ഞു പിരിഞ്ഞ അരയാലിൻ കൊമ്പിൽ ചേക്കേറിയ കൂമൻ പ്രണയിനിക്കു വേണ്ടി ആലപിക്കുന്ന സംഗീതം. വഴിഞ്ഞൊഴുകുന്ന ഇരുട്ടിൽ നിലാവ് ചുംബിച്ച വിളയിടങ്ങളിൽ പെയ്തിറങ്ങുന്ന മഞ്ഞുകണങ്ങളിൽ അടിച്ചിറങ്ങി തിളങ്ങുന്ന പ്രകാശം. വരഞ്ഞ ചിത്രത്തിൽ പതിഞ്ഞ നീലയുടെ ആഘാതം പ്രണയഭാവത്തിൽ.
മാറ്റങ്ങളുടെ ആരംഭം ഇവിടെ കാണാം. ഒരു കാലത്ത് ഇവിടെയാകെ റബ്ബർ മരങ്ങൾ തല ഉയർത്തി നിന്നിരുന്നു. ഇന്ന് ആ തോട്ടങ്ങൾ അപ്പാടെ മുറിച്ചു മാറ്റി റംബൂട്ടാൻ പോലുള്ള വിരുന്നുകാരുടെ ലോകമാക്കി മാറ്റിയിരിക്കുന്നു. മലയുടെ തണലിൽ ഒരു സൗന്ദര്യമാണ് ഈ സ്ഥലം ഒരു ചിത്രം വരച്ചു വെച്ചതുപോലെ. ഈ നടപ്പാതകളിലേക്ക് ചെറുതായി കാറ്റു വീശാൻ തുടങ്ങിയിരിക്കുന്നു. കാറ്റിൻ്റെ വരവിനെ പ്രണയിച്ച പ്രകൃതിയുടെ നാദമാണ് ലോകത്തിൽ ആദ്യമായി മുഴങ്ങിയ സംഗീതം. തിരിച്ചറിവുകളുടെ ലോകത്തേക്ക് കാലെടുത്ത് വെക്കുന്ന ആശയങ്ങളുടെ ആഘോഷങ്ങളാണ് അവിടെ മുഴങ്ങിയത്. ജീവിതം ഒരു വൈകാരിക ലഹരികൾ അടങ്ങിയ മാന്ത്രികതയാണെന്ന് തോന്നുവാൻ തുടങ്ങിയിരിക്കുന്നു. സന്ധ്യകൾ ഈ ചുകപ്പൻ ഭ്രാന്തിനെ വിളിക്കുവാൻ ചെല്ലുന്ന വഴികളിൽ തീരുന്ന അന്വേഷണത്തിൻ്റെ ബാക്കി. ഇരുട്ടിൻ്റെ നിശബ്ദത, മോഹങ്ങളുടെ താഴ്വരകൾ. ചിലപ്പോൾ ഈ സന്ധ്യകളെ വിളിച്ചേക്കാം മരുപ്പച്ചകൾ എന്ന്. ചിലപ്പോൾ ആകാശമായതിനാലാകാം. നീല നിറം ചേർത്തെഴുതിയ നിറങ്ങൾ മിഥ്യയെന്ന് തോന്നുമെങ്കിൽ കാഴ്ചകളുടെ ലോകം വൈകാരികപരമായ സൗന്ദര്യ ആസ്വാദനങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്നു എന്ന് തെളിയിക്കുവാൻ ആ ഇരുട്ടിൽ ഉദിച്ച ഗോളങ്ങൾ പ്രണയിച്ചപ്പോൾ പടർന്ന പ്രകാശം. ഒഴുകുന്ന പുഴയുടെ താളം. ജനിച്ചു വീണ മണ്ണിൽ നിന്ന് മുഴങ്ങിക്കേട്ട ആദ്യതാളം. സംഗീതം എന്ന ഭ്രാന്തിൻ്റെ ആദ്യാക്ഷരം. ഈ പച്ചപ്പിൻ നടുവിൽ പെയ്തിറങ്ങിയ ജലകണങ്ങളിൽ നിന്ന്, പ്രകാശത്തിൽ അലിഞ്ഞുപോയ തുഷാരങ്ങളിൽ പ്രതിഫലിച്ച പ്രകാശങ്ങളിൽ നിന്ന്, ഈ പർവ്വതനിരകളുടെ മടിത്തട്ടിൽ കരിമ്പാറക്കെട്ടികളെ ചുംബിച്ച് എത്തുന്ന പുഴയുടെ തണവേൽക്കുന്ന മണ്ണ്, ഈ പുൽമേടുകളുടെ നിറങ്ങൾ. കലർന്നുപോയൊരു ജീവിതം ഈ കാഴ്ചകളെ നടപ്പുവഴികളായി രൂപകൽപ്പന ചെയ്തു. ഈ തിളക്കങ്ങളും പുഷ്പവാടികളുടെ നിറങ്ങളും അതിനെ കുളിർപ്പിക്കുന്ന ചെറുതെന്നലിൻ്റെ തലോടലും. ചിത്രങ്ങൾ വരയുവതു എന്തു മനസ്സിനാൽ ചില കഥകളിൽ ചില കഥകളാൽ. ഈ വീഥികൾ എഴുതിയ നിറങ്ങൾ മറന്നിട്ടേയില്ല. കാഴ്ചകൾ തൻ നൊമ്പങ്ങൾ ഉരുവിട്ട ഭാഷയിൽ. ചില നിമിഷങ്ങളാണല്ലോ ചിത്രങ്ങളായത്. നിറമൊഴിഞ്ഞ അരങ്ങിലെ നിശബ്ദ നിഴലുകൾ വിരഹങ്ങളുടെ സംഗീതമോതുകയാണോ? ചിത്രങ്ങൾ വരയുവതു മനസ്സിനാൽ ചില കഥകളിൽ ചില വരികളാൽ. ഈ വീഥികൾ എഴുതിയ നിറങ്ങൾ മറന്നിട്ടേയില്ല. കാഴ്ചകൾ ഉരുവിട്ട ഭാഷയിൽ. ചില നിമിഷങ്ങളാണല്ലോ ചിത്രങ്ങളായത്. നിറമൊഴിഞ്ഞ അരങ്ങിലെ നിശബ്ദ നിഴലുകൾ വിരഹങ്ങളുടെ സംഗീതമോതുകയാണോ? നീണ്ടുപോകുന്ന വഴിയോരങ്ങൾ എഴുതിയ കഥകൾ ചേർത്തു വായിക്കുമ്പോൾ, ജീവിതവും ചേർത്തു വായിക്കുമ്പോൾ കിട്ടുന്ന സുഖം. ചിലപ്പോൾ ചില കാഴ്ചകൾ നമ്മളെ കാവ്യാത്മകമാക്കും. അരണ്ട പ്രകാശമാണെങ്കിലും ഭ്രമിപ്പിക്കുന്ന നിറങ്ങളാണു തെളിയുന്നത്. റിട്രോയുടെ ചുവപ്പിൽ മുഴങ്ങുന്ന സംഗീതങ്ങൾക്ക് നടുവിലേക്ക് അടുക്കുമ്പോൾ അതൊരു സ്വാതന്ത്ര്യത്തിൻ്റെ കഥയായി തോന്നിത്തുടങ്ങിയിരുന്നു. അഴക്കൊഴുകുന്ന പ്രപഞ്ചം ഒരു സ്വർഗ്ഗതുല്യമായ ഗ്രാമത്തിലേക്കുള്ള വഴിധാരകൾ. എത്ര മനോഹരമെന്ന് അറിയുന്നുവോ? ഇരുട്ടിൽ നീളുന്ന ചുമലക്കീരിന് കീഴെയൊരു ആകാശം നിറമേകുന്ന കഥയെന്ന പോലെ. തിളങ്ങുന്ന നക്ഷത്ര കൂമ്പാരത്തിന് കീഴെ നാം. ഡിസ്നിയുടെ ഓൾഡ് മിൽ കാർട്ടൂണിൻ്റെ ടെക്നോ കളർ സീക്വൻസ് പോലെയൊരു സ്വപ്നമായിരിക്കണം. ഇളം നീല ആകാശത്തിന് കീഴെ പച്ചപ്പിനു മുകളിൽ പടർന്നു കയറിയ മഞ്ഞിൽ പറന്നുയർന്നു വർണ്ണ മേഘങ്ങൾ പോലെ. ദൂരെ അവ്യക്തമായി കാണാം ആഹ്ലാദ നൃത്തങ്ങൾ. മഴയുടെ കാവ്യാത്മകമായ സംഗീതം എവിടെയോ മുഴങ്ങാൻ പോകുന്ന പോലെ. നടവരമ്പുകളുടെ സൗന്ദര്യം എഴുതിയ പുൽമേടുകളുടെ സാഹിത്യം. ഓർമ്മകളിൽ ഗ്രാമസൗന്ദര്യം, കഥകളിൽ നിറഞ്ഞ ഗോതികൻ ആശയങ്ങൾ പുനർജനിച്ച പോലൊരു താഴ്വര. വേഗം തന്നെ കുറഞ്ഞിരുന്നു. ചവിട്ടി മെതിക്കുന്ന താളം അനുഭവിച്ചു നീങ്ങുന്ന അമരുന്ന പുൽനാമ്പുകളുടെ വ്യതിയാനങ്ങൾക്കൊപ്പം ഇരുട്ടുകയറുന്ന സന്ധ്യയെ തിരിച്ചറിയുവാൻ തുടങ്ങുന്ന നിമിഷങ്ങൾ. നല്ലൊരു മഴയുടെ കോളുണ്ട്. യാതയുടെ മനോഹരമായ പര്യവസാനം. കുന്നിനു മുകളിലുണ്ട് ഒരു വിശ്വാസഗോപുരം. കാഴ്ചകളുടെ പറുദീസയാണത്. അടുത്ത യാത്ര അവിടേക്കാകും. കുന്നുകയറിയൊരു നടത്തം. ഈ യാത്രകൾ തുടരും. കൂടുതൽ കാഴ്ചകൾക്കു വേണ്ടി ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.